പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാൻ ഇവിടെ വന്നത്. ഞെട്ടരുത്. അമൽ ആൻഡ് പൂജ. ഹായ്, എവിടെയായിരുന്നു? എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ. ഇപ്പം കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. എങ്ങനെയുണ്ട് മാരേജ് ലൈഫ്? എടുത്തു ചാടിയതായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല, എടുത്തു ചാടിയതൊന്നുമല്ല. ആൾക്കാർക്ക് അറിയത്തില്ല, എന്തോ നമ്മുടെ പേഴ്സണലായിട്ട് നമ്മൾ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നേ ഉള്ളൂ. +1 കഴിഞ്ഞു എന്ന് പറയുന്നപ്പോ ആൾക്കാർ ചോദിക്കുന്നു അണ്ടർ ഏജ് അല്ലേ, അപ്പൊ അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ. 18 വയസ്സായി. ഇങ്ങനെ തന്നെ വേണം. ഈ എത്ര നാളെ നിങ്ങളുടെ ലവ് സ്റ്റോറി? അപ്പോ 3 വർഷം. 3 വർഷം എന്ന് പറയുമ്പോൾ 15 ഇയേഴ്സില് സ്റ്റാർട്ട് ചെയ്തു. എങ്ങനെയാ ഫസ്റ്റ് തൊട്ടൊന്ന് പറയോ ലവ് സ്റ്റോറി? ഒരു കല്യാണത്തിന് വെച്ച് ഞാൻ പിന്നെ കാണുന്നത്, കല്യാണത്തിന് വെച്ച് കണ്ടപ്പം ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തായിരുന്നു. ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു. ഇവന്റെ ഒരു ദിവസം കാണാൻ വന്നപ്പം യെസ് പറഞ്ഞു. എന്ത് പറഞ്ഞു? എനിക്ക് ഇഷ്ടമാണ്. ആണോ? ഭയങ്കര. അങ്ങനെ യെസ് പറഞ്ഞു. എത്ര നാളെടുത്ത് യെസ് പറയാൻ? 5 ദിവസം. നീ വിഷമിക്കാണ്ടിരി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല. എന്ത് കണ്ടിട്ടാ അപ്പൊ ഇഷ്ടപ്പെട്ടെ? എനിക്ക് ഹൈറ്റ് ഒക്കെ വേണമെന്നുണ്ടായിരുന്നു. ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ. തിരിച്ചെന്താ ഇഷ്ടപ്പെട്ടെ? ഇഷ്ടം കാണാനൊക്കെ കൊള്ളപ്പം ഒരിഷ്ടം തോന്നത്തില്ല. ആ ഒരു ഇഷ്ടം കാണാൻ കൊള്ളാവുന്നോണ്ടാണോ ഇഷ്ടമായേ? ബെസ്റ്റ്. അച്ഛനെ അറിയാവുന്നവരാ ഞങ്ങളവിടെ ഉള്ളതെല്ലാം. അപ്പം അതൊക്കെ ചെന്ന് പെട്ടെന്ന് അച്ഛനോട് പറഞ്ഞെടുത്ത്. അങ്ങനെ ഒരു ദിവസം ഞാനങ്ങ് സമ്മതിച്ച് എനിക്ക് അവനെ ഇഷ്ടമാന്ന് പറഞ്ഞു. അപ്പൊ നല്ല അടി കിട്ടി. കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. സ്വാഭാവികം. ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് കറങ്ങാൻ പോയി. പവർ കുറഞ്ഞ വണ്ടികൾക്ക് അല്പം പവർ കുറവായിരിക്കും, പവർ കൂടിയ വണ്ടികൾക്ക് അല്പം പവർ കൂടുതലായിരിക്കും. ഇത് നമ്മുടെ 1248cc എഞ്ചിനാണ് ഇതിന്റെ. ആ പ്രപ്പോസൽ സീൻ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാം. കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു. ഐ ലവ് യു. കണ്ണീര് തുടച്ചിട്ട് കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു. പോട്ടട സുന്ദരേശ, നിന്നെ പോലെ വിഷമം എനിക്കുണ്ട്.